നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായിരുന്നു ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത്. 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റുകൾ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിലും വലിയ നാടകീയത എന്ന് പറയുന്നത് ഈ 19 MLA മാർക്കും റിസോർട്ട് വരെ ബുക്ക് ചെയ്യേണ്ട ഗതികെട്ട അവസ്ഥ. കോൺഗ്രസ്സിൽ ആരെങ്കിലും ജയിക്കുക തന്നെ വേണ്ട, ലീഡ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് വേണ്ടി റിസോർട്ട് ബുക്ക് ചെയ്യുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്കാണ് നേതൃത്വം പോകുന്നത്. അതായത് എപ്പോൾ വേണമെങ്കിലും കാല് വാരാവുന്ന രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് അധപതിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടി കൊടുക്കുന്നതായി പ്രതിപക്ഷം പറയുന്നു. പ്രത്യേകിച്ചും BJP യും പല രാഷ്ട്രീയ കക്ഷികളും ഇതിനെ വളരെയധികം പരിഹാസത്തോടെ കാണുകയാണ്. RJD ബാക്കിയുള്ള സീറ്റുകളിൽ മത്സരിച്ചിരുന്നെങ്കിൽ എന്ന് വരെ ചോദ്യം ചെയ്യപ്പെടുന്നൊരു സമയമാണ്. കപിൽ സിബലാണ് കോൺഗ്രസിൻ്റെ പ്രധാന തിരുത്തൽ ശക്തിയായി ഇപ്പോൾ വന്നിരിക്കുന്നത്. കപിൽ സിബലും ശശി തരൂറും ഒക്കെ നേതൃത്വത്തെ വിമർശിക്കുമ്പോഴും അതിന് മറുപടി കൊടുക്കാനും അവരെ ഒതുക്കാനും ഒക്കെ സോണിയാഗാന്ധി പല തന്ത്രങ്ങളും മെനയുന്നുണ്ട്. ഇപ്പോൾ സോണിയാഗാന്ധിയുടെ വലങ്കയ്യായി അധിർ രഞ്ജൻ ചൗധരിയെ കൊണ്ടുവരുന്ന ഒരു ശ്രമമാണ്. ലോക്സഭയിൽ കോൺഗ്രസിൻ്റെ കക്ഷി നേതാവായി ബംഗാളിൽ നിന്ന് ആദ്യമായി ജയിച്ച അധിർ രഞ്ജൻ ചൗധരിയെ എന്തുകൊണ്ട് നിയമിച്ചു എന്നതിൽ വലിയ ചോദ്യങ്ങളുണ്ട്. കാരണം അദ്ദേഹം സോണിയാഗാന്ധി പറയുന്നത് അതുപോലെ അനുസരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കപിൽ സിബൽ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നും കോൺഗ്രസ്സിന് വേണ്ടി വെറുതെ തിരുത്തൽ ശക്തിയായി നിൽക്കാതെ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യമാണ് പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കപിൽ സിബലിൻ്റെ പൊടി പോലും കണ്ടില്ലല്ലോ എന്ന ചോദ്യവും അധിർ രഞ്ജൻ ചൗധരി പറയുന്നു. പറ്റില്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോവുകയോ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കുകയോ ചെയ്യുന്നതാണ് സിബലിന് നല്ലതെന്നും ഇനിയും ഈ കോൺഗ്രസ്സിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകൂ, ഈ പണി ചേരുന്നില്ലെങ്കിൽ വേണ്ട കളഞ്ഞിട്ട് പോകൂ എന്നുള്ള ഒരു പരിഹാസം നിറഞ്ഞ ആക്ഷേപമാണ് ഇപ്പോൾ അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ കപിൽ സിബൽ വലിയ രീതിയിൽ കേന്ദ്ര നേതൃത്വത്തെ വിമർശിച്ചിരിക്കുന്നതിനെ വലിയ അത്ഭുതത്തോടുകൂടി അധിർ രഞ്ജൻ ചൗധരി കാണുന്ന ഇങ്ങനെയാണ്. ഇവർക്കെല്ലാം, അതായത് സിബൽ അടക്കമുള്ള നേതാക്കൾക്ക് ഹൈക്കമാൻഡുമായിട്ട് വളരെ അടുപ്പമാണുള്ളത്. അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള വിയോജിപ്പുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് നേരിട്ട് പറയാൻ പറ്റുന്ന സാഹചര്യവുമുണ്ട്. എന്നിട്ടും പരസ്യമായി പറഞ്ഞ് വിഴുപ്പലക്കുന്നത് വേറെന്തോ രാഷ്ട്രീയ ഉദ്ദേശം കൊണ്ടാണെന്നും കോൺഗ്രസിൻ്റെ കെട്ടുറപ്പിനെ ശിഥിലപ്പെടുത്താൻ വേണ്ടിയുള്ള ഈ ശ്രമങ്ങൾക്ക് ആരൊക്കെയാണ് കൂട്ടുനിൽക്കുന്നതെന്നും സംശയമുണ്ട് എന്നുള്ള തരത്തിലാണ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. കപിൽ സിബലും പല നേതാക്കളും വിമർശനം ഉന്നയിക്കുന്നു എന്നുള്ളതല്ലാതെ ഫീൽഡ് വർക്ക് ഒന്നും തന്നെ നടത്തുന്നില്ല എന്ന്, ബംഗാൾ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് വേണ്ടി ആരൊക്കെയാണ് തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങി പ്രചരണം നടത്തിയത് എന്നത് എല്ലാവർക്കും അറിയാമെന്നുമാണ് അധിർ രഞ്ജൻ ചൗധരി പറയുന്നത്. അങ്ങനെയെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ തിരിച്ചടിയായി തന്നെ ഇതിനെ കണക്കാക്കേണ്ടി വരും. നിലവിൽ ബീഹാറിൽ മഹാസഖ്യത്തിൽ 70 സീറ്റ് ചോദിച്ചു വാങ്ങിയ കോൺഗ്രസ് സ്വയം അപഹാസ്യരാകുന്ന ഒരു കാഴ്ച കണ്ടു. കേവലം 29 സീറ്റ് മാത്രം നൽകിയ ഇടതുപക്ഷത്തിന് 16 സീറ്റ്, പലയിടങ്ങളിലും 40,000-50,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ കേവലം 19 സീറ്റ് മാത്രം കോൺഗ്രസ് ജയിച്ചു. പലയിടത്തും നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ജയിച്ചത്. പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടുകയും ചെയ്തു. ഇത് കോൺഗ്രസിൻ്റെ എത്രത്തോളം ഒരു ബദലായി പോലും കോൺഗ്രസിനെ കാണുന്നില്ല, BJP ക്ക് ബദലായി കോൺഗ്രസിനെ ഉയർത്താൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ അപജയമല്ലേ എന്നുള്ള കാര്യമാണ് കപിൽ സിബൽ പറഞ്ഞത്. എന്നാൽ ഇതിനെയാണ് ഇപ്പോൾ അധിർ രഞ്ജൻ ചൗധരി രാഷ്ട്രീയമായി വിമർശിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.